രോഹിത് ശർമ്മയെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനെ തുടർന്ന് ഇതുവരെ ഇല്ലാത്ത വിധം വലിയ പ്രതിഷേധങ്ങൾ മുംബൈ ഇന്ത്യൻസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഐ പി എൽ ടീമായ മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഊപ്പുതിരിയുകയാണ്. ഇതിനെതിരെ പാണ്ഡ്യക്കെതിരെ നല്ല രീതിയിൽ സൈബർ അറ്റാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അതിനിടയിൽ രണ്ട് ദിവസമായിട്ട് ഇപ്പം ഒരു ന്യൂസ് എയറിലുണ്ട്, ന്യൂസ് അല്ല ഒരു റൂമർ എയറിലുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ പാപരാസി റിപ്പോർട്ടാണ്, യഥാർത്ഥത്തിൽ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് ഐ പി എല്ലിൽ നിന്ന് തന്നെ പുകച്ച് പുറത്തു ചാടിക്കുക എന്നുള്ള തന്ത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കുശാഗ്ര ബുദ്ധി സച്ചിൻ ടെണ്ടുൽക്കറുടേതാണ്, മാർക്ക് ബൗച്ചറിനെ പോലെയുള്ളവരെ അതിനെ റബ്ബർ സ്റ്റാമ്പുകളായിട്ട് യൂസ് ചെയ്തതാണ് എന്നാണ് ഇത്തരത്തിലുള്ള ആർട്ടിക്കിളുകളിലൊക്കെ പറയുന്നത്. അവർ ഇതിന് ചെറിയ ഉപോത്ബലകമായിട്ടുള്ള ഘടകങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യത്തത് അർജുൻ ടെണ്ടുൽക്കറുടെ കാര്യമാണ്. അർജുൻ ടെണ്ടുൽക്കർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മുംബൈയുടെ രഞ്ജി ടീമിൽ സജീവമാണ്, കുറെ കാലമായിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ സ്കോഡിലും ആളുണ്ട്. എന്നിട്ട് പോലും കുറെ അധികം കാലങ്ങളായിട്ട് അർജുൻ ടെണ്ടുൽക്കറിന് ഒരു അവസരം കൊടുക്കുന്ന കാര്യത്തിൽ രോഹിത് യാതൊരുവിധ ദയയും കാണിച്ചില്ല. കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് അവസരങ്ങൾ നൽകി, അതിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. അച്ഛന്റെ പേര് നശിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നില്ല. കൊള്ളാവുന്ന പ്രകടനം തന്നെ അർജുൻ ടെണ്ടുൽക്കർ കാഴ്ചവെച്ചിട്ട് പോലും പതി അദ്ദേഹത്തിന് ടീമിൽ നിന്ന് ഒഴിവാക്കുന്ന കാഴ്ചയും കണ്ടു. ഇതൊക്കെ സച്ചിന് രോഹിത്തിനോട് വെറുപ്പുണ്ടാക്കി അല്ലെങ്കിൽ അകൽച്ച ഉണ്ടാക്കി എന്ന് ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പക്ഷേ എന്റെ യുക്തിക്ക് അതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെ അവർ യുക്തിസമമായിട്ട് പറയുന്ന മറ്റൊരു കാര്യം, സച്ചിൻ ടെണ്ടുൽക്കർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ താരങ്ങളുടെ എല്ലാം നേട്ടത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ പോസ്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്. ഗില്ലിന്റെയും കോഹ്ലിയുടെയും സൂര്യകുമാർ യാദവിന്റെയും എല്ലാം നേട്ടങ്ങളെ കുറിച്ചുള്ള പോസ്റ്റുകൾ ഇടുന്ന സച്ചിൻ ടെണ്ടുൽക്കർ രോഹിത് ശർമ്മയുടെ മാത്രം നേട്ടങ്ങളിൽ അഭിനന്ദിക്കാൻ മറന്നു പോകുന്നുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഘടകമാണെന്ന് ഈ ആർട്ടിക്കിളുകളിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരെ തന്റെ കൈവിരൽ പൊട്ടിയിട്ട് നേടിയ 51 റൺസും പിന്നീട് പാകിസ്ഥാനെതിരെ നേടിയ മികച്ച സ്കോറും ഒന്നും സച്ചിൻ അഭിനന്ദിക്കാൻ മറന്നു എന്നുള്ളത് ഇതിന്റെ ഘടകങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മിക്ക താരങ്ങളുടെയും ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന സച്ചിൻ ടെണ്ടുൽക്കർ രോഹിത്തിന്റെ ബർത്ത്ഡേ മാത്രം കുറച്ച് കാലങ്ങളായിട്ട് വിഷ് ചെയ്യുന്നില്ല എന്നുള്ളതും പറയുന്നുണ്ട്. പിന്നെ അവരെടുത്ത് പറയുന്ന മറ്റൊരു സ്ഥാനം എന്താണെന്ന് പറഞ്ഞാൽ അർജുൻ ടെണ്ടുൽക്കറുടെ ഇൻസ്റ്റഗ്രാം ഫോളോവർഷിപ്പ് ആണ്. അർജുൻ ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസിലെ ഒട്ടുമിക്ക താരങ്ങളെയും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും രോഹിത്തിനെ ഫോളോ ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് കാരണങ്ങളായിട്ട് പറയുന്നത്. പക്ഷേ എന്റെ യുക്തിക്ക് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. രോഹിത്തിനെ ക്യാപ്റ്റൻ പദവിയിൽ നിന്നും പുകച്ച് പുറത്തു ചാടിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം സച്ചിൻ ടെണ്ടുൽക്കർ എന്ന നന്മകരമാണ് എന്ന തരത്തിൽ ചില റൈറ്റപ്സുകൾ വരുന്നുണ്ട്.